ഹായ് ഡിയേഴ്സ്, ദിസ് ഈസ് സിംപ്ലി മൈ പാഷൻ. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഫ്രൈഡ് റൈസ് ആണ്. ഇത് നോർമൽ ഫ്രൈഡ് റൈസ് ഒന്ന് കുറച്ച് ഡിഫറെൻ്റ് ആണ്. ആ ഒരു ടേസ്റ്റും പിന്നെ അവർ ഉണ്ടാക്കുന്ന രീതിയൊക്കെ ഡിഫറെൻ്റ് ആണ്. എനിക്കിതാണ് കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. നമ്മൾ നോർമൽ ഉണ്ടാക്കുന്ന ആ ഒരു ടൈപ്പ് ഫ്രൈഡ് റൈസിനേക്കാളും ടേസ്റ്റ് ഇതാണ് തോന്നിയിട്ടുള്ളത്. യൂഷ്വലി ബസ്മതി റൈസ് വെച്ചിട്ടാണ് ഫ്രൈഡ് റൈസ് ചെയ്യാറ്. ബട്ട് ഞാനിവിടെ ചെയ്തിട്ടുള്ളത് നമ്മുടെ നോർമൽ നെയ്ച്ചോറും അതുപോലെ ബിരിയാണിയൊക്കെ വെക്കുന്ന നേരിയ യൂസ് ചെയ്തിട്ടാണ്. എനിക്ക് ഇതാണ് കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത് ബസ്മതി റൈസിനെക്കാട്ടിലും. ഞാൻ രണ്ട് മെത്തേഡും ട്രൈ ചെയ്തിരുന്നു. ബട്ട് ഈ ഒരു അരി വെച്ച് ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. നോർമൽ ഫ്രൈഡ് റൈസിനേക്കാളും കുറച്ചും കൂടി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൈഡ് റൈസ് റെസിപ്പിയാണിത്. അപ്പോൾ ഈ ഒരു ടേസ്റ്റി ഫ്രൈഡ് റൈസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ഒരു പാനിലോട്ടേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ തന്നെ യൂസ് ചെയ്യുക. വെളിച്ചെണ്ണ തീരെ യൂസ് ചെയ്യാൻ പാടില്ല. ബിക്കോസ് ആ വെളിച്ചെണ്ണയുടെ ഫ്ലേവർ ഈ ഒരു ഫ്രൈഡ് റൈസിന് വരാൻ പാടില്ല. അതിൻ്റെ ടേസ്റ്റ് ഡിഫറെൻ്റ് ആണല്ലോ. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം സൈസുള്ള ക്യാരറ്റ് ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 1 കപ്പോളം വരും. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ യൂഷ്വലി വൈറ്റ് പെപ്പറാണ് ഫ്രൈഡ് റൈസിന് യൂസ് ചെയ്യാറ്, ആ ഒരു കളറ് ചേഞ്ച് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ബട്ട് നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ കളറ് ലിറ്റിൽ ബിറ്റ് ഡിഫറെൻ്റ് ആണ്. ആ ഒരു വൈറ്റ് കളറിലല്ല ഉണ്ടാവുക. അതുകൊണ്ട് കുഴപ്പമില്ല, ഈ ഒരു സാധാ കുരുമുളക് പൊടി തന്നെ യൂസ് ചെയ്താൽ മതി. ഇനി ഈ ക്യാരറ്റ് ഒന്ന് വാടുന്നത് വരെ, കുറച്ച് വാടുന്നത് വരെ ഇതുപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇനി അതൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റി കൊടുക്കുക. ഇനി ആ സെയിം പാനിൽ തന്നെ നമുക്ക് ബീൻസ് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. അപ്പം 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ബീൻസ് ഇട്ട് കൊടുക്കുക. അപ്പം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 1 കപ്പ് വരും. അപ്പം ഞാൻ ഇതുപോലെ ചെരിച്ചിട്ടാണ് ബീൻസ് കട്ട് ചെയ്തിട്ടുള്ളത്. നീളത്തിൽ ചെരിച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയും കട്ട് ചെയ്യാം, ബട്ട് ഇങ്ങനെയാണ് കാണാൻ കുറച്ചും കൂടി ലുക്ക് ഉണ്ടാവുക ഫ്രൈഡ് റൈസ്. അതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് സോട്ട് ചെയ്ത് കൊടുക്കുക. ബീൻസൊക്കെ വാടുന്നത് വരെ സോട്ട് ചെയ്യുക. അപ്പം ബീൻസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, മൂത്ത് പോയിട്ടുള്ള ബീൻസ് എടുക്കാൻ പാടില്ല. കാരണം മൂത്ത ബീൻസ് ആണെങ്കിൽ ചിലപ്പോൾ ഇത് നമുക്ക് കടിക്കുമ്പോൾ അത് ഭയങ്കര ഹാർഡായിരിക്കും, കഴിക്കുമ്പോൾ രസം ഉണ്ടാവില്ല. അപ്പോൾ ഇതും നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ആ സെയിം പാനിൽ തന്നെ നമുക്ക് ക്യാബേജ് സോട്ട് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ക്യാബേജ് നേരെ ഡബിൾ ആണ്. അതായത് മറ്റേത് രണ്ടും നമ്മൾ ഓരോ കപ്പ് വീതമാണ് എടുത്തിട്ടുള്ളത്. ഇത് 2 കപ്പാണ് എടുത്തിട്ടുള്ളത് ക്യാബേജും നല്ല ഫൈൻലി ചോപ്പ് ചെയ്തിട്ടുള്ള ക്യാബേജ് ആണ്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് നമ്മൾ ക്യാപ്സിക്കം അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അപ്പം വലിയ ക്യാപ്സിക്കൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഭാഗം മതിയാവും. അത് നല്ല ഫൈൻലി ചോപ്പ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അതിലേക്ക് കുരുമുളകും ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് സോട്ട് ചെയ്ത് കൊടുക്കാം. ഈ വെജിറ്റബിൾസിൻ്റെ വേവും അത് വാടാനുള്ള ടൈമൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇത് സോട്ട് ചെയ്തെടുക്കുന്നത്. എല്ലാം കൂടി ഒന്നിച്ചിട്ട് സോട്ട് ചെയ്യാൻ കഴിയൂല, കാരണം വേവ് ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ ഇതാ ക്യാബേജും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് തന്നെ ഒരു ഫോർക്ക് വെച്ച് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി വെജിറ്റബിൾസ് ഒക്കെ സോട്ട് ചെയ്ത സെയിം പാനിലോട്ടേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക. മുട്ട നിങ്ങൾക്ക് 2 അല്ലെങ്കിൽ 3 ചേർത്ത് കൊടുക്കാം. കാരണം കൂടുതൽ ചേർക്കുമ്പോൾ അത്രയും ടേസ്റ്റി ആയിരിക്കും. മുട്ട നല്ലോണം ഇഷ്ടമുള്ള ആൾക്കാണെങ്കിൽ 3 മുട്ട വരെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മുട്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഘീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കഴുകി സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള ബിരിയാണി റൈസ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 2.5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി വെള്ളമൊക്കെ കളഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം. ഒരു 7 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുക ഇപ്പോൾ ഇതുപോലെ വറുത്തിട്ട് വേണം വെക്കാനായിട്ട്. എന്നാൽ മാത്രമേ നമുക്ക് അരിയൊക്കെ വിട്ട് നിൽക്കുകയുള്ളൂ. കട്ടൊന്നും പിടിക്കാതെ നല്ല കുരുകുരു പോലെ ആയിട്ടുള്ള ചോറ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞാനിവിടെ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 4 കപ്പ് ചൂട് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പം 2.5 കപ്പ് റൈസിന് ഞാനിവിടെ 4 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ 1.5 ക്യൂബാണ് ചേർക്കുന്നത്. ഇതുപോലെ മാഗിയുടെ ചിക്കൻ സ്റ്റോക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതിൽ 2 എണ്ണമാണ് ഉണ്ടാവുക. അപ്പം ഞാനിവിടെ 1 1/2 ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ചേർക്കുന്ന വീഡിയോ സ്കിപ്പായിപ്പോയി.
ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ സ്റ്റോക്കിന് ഓൾറെഡി നല്ല ഉപ്പ് ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമ്മൾ നോർമൽ നെയ്ച്ചോറൊക്കെ കുക്ക് ചെയ്യുന്ന പോലെ തന്നെ കുക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്കുന്ന ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എല്ലാം കംപ്ലീറ്റ് വറ്റിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ബാക്കി കുക്ക് ചെയ്തെടുക്കുക. യൂഷ്വലി ഫ്രൈഡ് റൈസിന് റൈസ് കുക്ക് ചെയ്യുന്നത് കുറേ വെള്ളത്തിൽ റൈസ് വേവിച്ചിട്ട് വെള്ളം സ്ട്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് എടുത്തിട്ട് പിന്നെ വെജിറ്റബിൾസിലൊക്കെ മിക്സ് ആക്കിയിട്ട് അങ്ങനെയാണ് ചെയ്യാറ്. ബട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതാണ് കുറച്ചും കൂടി ടേസ്റ്റ്. ആ ചിക്കൻ സ്റ്റോക്കിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ റൈസിന് നല്ലോണം വരും. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ള ഒരു ഫ്രൈഡ് റൈസ് ആണ്. ഇനി ആ കുക്കായ റൈസിലോട്ടേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ വെജിറ്റബിൾസും അതുപോലെ തന്നെ മുട്ടയും ചേർത്ത് കൊടുക്കുക. ഇനി ചേർക്കുന്നത് മല്ലിയിലയാണ്. അപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണോളം മല്ലിയില ചേർത്ത് കൊടുക്കുക. നല്ല ചെറുങ്ങനെ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു ചെറിയ പീസ് സവാള നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ സ്പ്രിംഗ് ഒനിയന് പകരമായിട്ടാണ് ചേർക്കുന്നത്. യൂഷ്വലി സ്പ്രിംഗ് ഒനിയനാണ് ഫ്രൈഡ് റൈസിൽ ചേർക്കാറ്. അപ്പോൾ അത് എപ്പോഴും നമുക്ക് അവൈലബിൾ ആയിന്ന് വരില്ല, എപ്പോഴും കിട്ടണമെന്നില്ല. അപ്പോൾ അതിന് പകരമായിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരിക്കൽ ഇതുപോലെ സ്പ്രിംഗ് ഒനിയൻ കിട്ടാതെ വന്നപ്പോൾ ഞാൻ സബ്സ്റ്റിറ്റ്യൂട്ട് എന്നുള്ള രീതിയിലാണ് ഇത് ചേർത്തത്. ബട്ട് നമുക്ക് സെയിം ടേസ്റ്റ് ആ ഒരു മണമൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും ഇതുപോലെ സവാളയാണ് ചേർത്ത് കൊടുക്കാറ്. ഇനി അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ സോയ സോസും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ആ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുക. ഇനി ഇതൊന്ന് മൂടി വെച്ച് 15 മിനിറ്റ് വരെ ഒന്ന് വെക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു സവാളയുടെയും മല്ലിയിലയുടെ ഒക്കെ ആ ഒരു ഫ്ലേവർ നന്നായിട്ട് ആ ചോറിന് വരുള്ളൂ. എന്നിട്ട് 15 മിനിറ്റിന് ശേഷം മാത്രം സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടേക്ക് കെയർ ആൻഡ് ബൈ ഫ്രം സിംപ്ലി മൈ പാഷൻ.